അടിമാലി അപ്സരക്കുന്ന് തലമാലി റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് കുറുകെ പുതിയ കലുങ്ക് നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മഴക്കാലത്ത് വെള്ളച്ചാട്ടത്തിന് കുറുകെയുള്ള റോഡിലൂടെ വെള്ളം നിരന്നൊഴുക്കുന്ന സാഹചര്യമുണ്ട്. വെള്ളം നിരന്നൊഴുകാത്ത വിധം കലുങ്കിനും സമീപത്തെ റോഡിനും ഉയരം വർദ്ധിപ്പിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം. നിലവിൽ വെള്ളച്ചാട്ടത്തിന് കുറുകെയുള്ള റോഡിലെ കോൺക്രീറ്റ് ഇളകി നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ഇരുമ്പ് കമ്പികൾ പുറത്തു വന്നു കഴിഞ്ഞു. അടിമാലി അപ്സരാക്കുന്ന തലമാലി റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ചെറിയ കലുങ്കിന് പകരം പുതിയ കലുങ്ക് നിർമ്മിക്കണമെന്ന ആവശ്യമാണ് വാഹനയാത്രികരും പ്രദേശവാസികളും മുമ്പോട്ട് വെക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ചെറിയ കലുങ്കിലൂടെയാണ് വെള്ളച്ചാട്ടത്തിന് കുറുകെയുള്ള യാത്ര സാധ്യമാകുന്നത്. മഴക്കാലത്ത് വെള്ളച്ചാട്ടത്തിന് കുറുകെയുള്ള റോഡിലൂടെ വെള്ളം നിരന്നൊഴുകുന്ന സാഹചര്യമുണ്ട്. വെള്ളം നിരന്നൊഴുകാത്ത വിധം കലുങ്കിനും സമീപത്തെ റോഡിനും ഉയരം വർദ്ധിപ്പിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം. ഇത് വണ്ടി വരുമ്പോഴേക്കും വണ്ടികളൊന്നും ഇല്ല, പാർക്ക് ചെയ്യാത്ത ഒരു അവസ്ഥയായിരുന്നു. ഭയങ്കര വെള്ളം കീറി ഇറങ്ങി പോകുന്നത്. അതുപോലെ തന്നെ കമ്പി ഒക്കെ ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഈ വണ്ടിയൊക്കെ ഒന്നും നല്ല രീതിയിൽ സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അതുപോലെ ഈ താഴെ ഒരു വളവുണ്ട് എപ്പോഴും, അവിടെ മിക്കവാറും അപകടങ്ങളുണ്ടാകുന്ന ഒരു സ്ഥലമാണ്. മഴക്കാലത്ത് റോഡിലൂടെ വെള്ളം നിരന്നൊഴുകുന്ന ഘട്ടങ്ങളിൽ ചെറുവാഹനങ്ങളുടെ അക്കരെ ഇക്കരയുള്ള യാത്ര ദുഷ്കരമാകും. നിലവിൽ വെള്ളച്ചാട്ടത്തിന് കുറുകെയുള്ള റോഡിലെ കോൺക്രീറ്റ് ഇളകി നിർമ്മാണത്തിനുപയോഗിച്ചിരുന്ന ഇരുമ്പ് കമ്പികൾ പുറത്തു വന്നു കഴിഞ്ഞു. ഈ ഇരുമ്പ് കമ്പികളുടെ അഗ്രഭാഗം വാഹനങ്ങളുടെ ടയറിൽ ഉടക്കി ടയറുകൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയേറെയാണ്. തലമാലയിൽ നിന്നും കൊരങ്ങാട്ടിയിൽ നിന്നുമൊക്കെയുള്ള നിരവധി വാഹനങ്ങൾ ദിവസവും ഇതുവഴി കടന്നു പോകുന്നു. മഴക്കാലത്ത് വെള്ളം പൂർണ്ണമായി ചെറിയ കലുങ്കിനടിയിലൂടെ മാത്രം ഒഴുകിപ്പോകുന്ന സാഹചര്യമില്ല. ഉയരം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം കലുങ്കിനൊരൽപ്പം വിസ്താരം കൂടി വർദ്ധിപ്പിച്ചാൽ മഴക്കാലങ്ങളിൽ വെള്ളമൊഴുക്ക് കൂടുതൽ സുഗമമാക്കാം. ന്യൂസ് ബ്യൂറോ അടിമാലി. ഇത്തവണ ആഘോഷിക്കാം ഒരു മാസ് ഓണം. ഏവർക്കും ഹൈറേഞ്ച് ഹോം അപ്ലയൻസസിന്റെ ഓണാശംസകൾ.